മച്ചാന്മാരെ ഞാനിപ്പോൾ ഡൽഹിയിലാണ്. എടാ കൊരങ്ങ, എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നേ? മച്ചാന്മാരെ കണ്ടില്ലേ, ഏതോ ഒരുത്തൻ എന്നെ ബൈക്ക് ഇടിച്ച് കൊല്ലാൻ വന്നു. ഇനി വല്ല ഷോപ്പിംഗ് മാളിലും കയറാം. കൊരങ്ങന്മാർക്ക് ഇവിടെ പ്രവേശനമില്ല. പോടാ, ഞാനൊരു ഇന്ത്യൻ പൗരനാ. ഡൽഹിയിലെ മസാല ദോശ കൊള്ളാം. ഇനി എയർപോർട്ടിലേക്ക് പോവാം. മച്ചാന്മാരെ, അങ്ങനെ ഡൽഹി ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് പോട്ടെ. മച്ചാന്മാരെ, ഇതുപോലത്തെ വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ ജസ്ലി സാറിന്റെ വീഡിയോ ക്രിയേഷൻ കോഴ്സിന് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോ.